മേപ്പയിൽ കീഴ ഫാമിലി കുടുംബസംഗമം സംഘടിപ്പിച്ചു. തറവാട്ടിൽ വെച്ച് നടന്ന പരിപാടി മുതിർന്ന അംഗം രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള കുടുംബാംഗങ്ങളുടെ സംഭാവന വാർഡ് കൗൺസിലർ ടി വി ഹരിദാസിന് മുതിർന്ന അംഗങ്ങൾ ചേർന്ന് കൈമാറി. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിങ് സെന്റർ. മേപ്പയിൽ കീഴ ഫാമിലി കുടുംബസംഗമം സംഘടിപ്പിച്ചു. തറവാട്ടിൽ വെച്ച് നടന്ന പരിപാടി മുതിർന്ന അംഗം രവീന്ദ്രൻ പി പി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് വയനാടിനും വിലങ്ങാടിനും കൈത്താങ്ങാവുന്നതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന വാർഡ് കൌൺസിലർ ടി വി ഹരിദാസിന് മുതിർന്ന അംഗങ്ങൾ ചേർന്ന് കൈമാറി. ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് നിൽക്കുന്നത്. ബന്ധങ്ങളൊക്കെ ശോഷിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ ബന്ധുക്കളെയും ചേർത്ത് പിടിക്കാൻ വേണ്ടി കീഴ കുടുംബാംഗങ്ങൾ ഇന്നിവിടെ ഒത്തുചേരുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഒത്തുചേർന്ന എല്ലാവരും, എനിക്ക് തോന്നുന്നു പുതിയ പ്രായത്തിലുള്ള ആളുകളൊന്നും തമ്മിൽ കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ പഴയ തലമുറയെ പറ്റിയൊന്നും അറിയാത്ത ആളുകളായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കുടുംബസംഗമം പി കെ ബാബുക്കെ ആയിരിക്കും നേതൃത്വം കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും വലിയൊരു സന്തോഷം തന്നെയാണ് ഇന്ന് ഈ വേദിയിൽ നിന്ന് പങ്കിടാനുള്ളത്. അതിലേറെ സന്തോഷം ഈ ഒരു കുടുംബ സഹായ നിധിയിൽ തന്നെ ഒരു സഹായഹസ്തം വയനാടിനും വിലങ്ങാടൊക്കെ കുടുംബമൊക്കെ നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് കീഴ കുടുംബ അംഗത്തിൻ്റെ വക, കുടുംബാംഗങ്ങളുടെ വക ഒരു സഹായം നൽകുക, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു സഹായം നൽകുക എന്ന് തന്നെ അതിലേറെ സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും, എല്ലാവരും ഈ പരിപാടി എത്തിയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗങ്ങളെയും കീഴ കുടുംബത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിഷയം നേടിയ ആയുഷ്, ഓൾ കേരള ടാലന്റ് ടെസ്റ്റിൽ ഒന്നാം റാങ്ക് നേടിയ ഐറിൻ റോസ്, ജെ സി ഡാനിയൽ അവാർഡ് ജേതാവ് ബാബുരാജ് അറക്കിലാടി എന്നിവരെയും അനുമോദിച്ചു. സുരേഷ് ബാബു പി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേളു കുറ്റിയിൽ, വത്സൻ കീഴ, ഗംഗാധരൻ മേപ്പയിൽ തുടങ്ങിയവർ സംസാരിച്ചു. പി പി പ്രദീപൻ സ്വാഗതവും സിന്ധു പി കെ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. മനസ്സിൽ ചൂട് കൊഞ്ചും കുയിൽ പോലെ കവിത പാട് മൃദു മധുമൊഴി കൈത പോ മനമിന്റെ ചഞ്ചലാക്ഷി അല്ല. ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. അതെ, സന്തോഷത്തിലാണ്.
കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്. പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ. കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെയും ലഭിക്കേയില്ല. മയൂരം വെളിച്ചെണ്ണ, ഒരേറെ മല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.